ഇന്ന് മസാല ദോശ ഉണ്ടാക്കാം. അതിനു വേണ്ടി ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വയ്ക്കുക. അതിനുശേഷം സവാള, ക്യാരറ്റ്, പച്ചമുളക് എന്നിവ ചെറുതായി അരിയുക. ഉരുളക്കിഴങ്ങ് തൊലി കഴിഞ്ഞ് ഉടച്ച് വയ്ക്കുക. പിന്നീട് ചട്ടിയിൽ എണ്ണ വെച്ച് കടുക്, ഉഴുന്നുപരിപ്പ്, സവാള, പച്ചമുളക് ഇട്ട് വഴറ്റുക. കറിവേപ്പില, ക്യാരറ്റ് എല്ലാം ഇട്ട് നല്ലോണം ഇളക്കി ക്യാരറ്റ് വേകുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കുക. വെന്തതിന് ശേഷം അതിലോട്ട് മഞ്ഞൾപ്പൊടി, സാമ്പാർ പൗഡർ, കുരുമുളക് പൊടി ഇട്ട് നല്ലോണം ഇളക്കി ഉടച്ച് വെച്ച് ഉരുളക്കിഴങ്ങിട്ട് അതിലോട്ട് തട്ടി മിക്സ് ചെയ്ത് എടുത്ത് വയ്ക്കുക. പിന്നീട് തവ വെച്ച് മാവ് ഒഴിച്ച് ദോശ പരത്തി നെയ്യൊഴിച്ച് ഫില്ലിങ് വെച്ച് 2 സൈഡ് മടക്കുക. മസാല ദോശ തയ്യാർ.